ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കിടിലം ചിക്കൻ കറി ആയിട്ടാണ്. സോ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യുക. സോ ഞാനിരുന്ന ഫ്യൂച്ചർ വീഡിയോസ് നിങ്ങൾക്ക് മിസ്സാവില്ല. ഫസ്റ്റ് നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു അരമുറി തേങ്ങ മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും ഇട്ട് വറുത്ത് വെച്ചതാണ്. അതൊരു ജാറിലേക്ക് ഇടാം. അതിലേക്ക് വറ്റൽമുളക്, എരിവിന് ആവശ്യമുള്ള വറ്റൽമുളകും വലിയ ജീരകവും 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ല പേസ്റ്റ് ആക്കിയിട്ട് എടുക്കാം. പിന്നെ ഒരു 5 ചെറിയ തക്കാളിയും കൂടി മുറിച്ച് ചേർക്കാം. പിന്നെ 5 വെളുത്തുള്ളി അതും കൂടിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാനൊരു മീഡിയം സൈസ് ചിക്കൻ എടുത്തിട്ടുള്ളത്. അത് കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള അരിഞ്ഞ് ചേർക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില, ഒരു ചെറിയ തക്കാളി അതും കൂടി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. എന്നിട്ട് നമ്മുടെ അരപ്പ് ഇതിലേക്ക് ഒഴിക്കാം. കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇത് അങ്ങനെ തന്നെ അടുപ്പത്ത് വെക്കാം. ചിക്കൻ ഒരു ഹാഫ് വേവായി കഴിയുമ്പോൾ ഒരു ഉരുളക്കിഴങ്ങ് ചോപ്പ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി കുക്ക് ചെയ്തിട്ടെടുക്കാം. കണ്ടില്ലേ, വളരെ ഈസി ആയിട്ട് നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ബാച്ചിലേഴ്സിനൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും ഇത്. സോ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക. ഇതിൽ എക്സ്ട്രാ ആയിട്ടൊരു എണ്ണയും ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് കാണാം, ചിക്കനിൽ തന്നെ ഇറങ്ങി വന്ന നെയ്യാണ് ഈ കാണുന്നത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.